कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്യതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷ്യ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമൻ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശദാൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ്. ഗൗര പ്രേമാനന്ദേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മതാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 10-ാം അധ്യായം ശ്ലോകം 7. അതിന് മുന്നേ ആയിട്ട് നമുക്ക് പുരുഷോത്തമ മാസത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മതജി സ്ക്രീന് കാണാലല്ലേ? സ്ക്രീന് കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രജ പ്രസീദം നവനീത ചോരം ഗോപാംഗനാനാം ചതുകുലചോരം അനേക ജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ശ്രീരാധികായ ഹൃദയസ്യ ചോരം നവാംബുധശ്യാമളകാന്തിചോരം പാദാശ്രിതാനാം ച സമസ്തചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. അകിഞ്ചനീകൃത്യ പാദാശ്രിതം യാ കരോതി വിശ്വം പാദിഗേഹഹീനം കേനാഭ്യഹോ വിഷ്ണ ചൗരയേദ്രി ദൃഷ്ടാശ്രുതോ വാ ന ജഗത്രയേപി യേതിയനാമാപി ഹാരദ്യശേഷം ഗിരിപ്രസാരേണാപി പാപരാശിൻ ആശ്ചര്യരൂപോ നനു ചോരയേദ്രി ദൃഷ്ടാശ്രുതോ വാ ന മയാ കദാപി ദാനം ച മാനം ച താദേന്ദ്രിയാണി പ്രാണാം ച ഹൃത്വാ മമ സർവമേവം പലായസേ കുത്ര ധൃതോത്യചോരാ
त्वं भक्तिदं नासि मया निरुद्ध नास्ति घोरं यमपाशबन्धं नास्ति भीमं भवपाशबन्धं नास्ति सर्वस्य सामस्तबन्धं नैवात्मनो भक्तकृतं तु बन्धं मन्मानसे तामसाराशि घोरे कारागृहे दुःखमये निबधा लाभस्वहे चौरहारे चिराय शोचौरदोषोचिदमेव दण्डं कारागृहे वास सदा हृदये मदीये मद्भक्तिपाशदृढबन्धन निश्चलसन् त्वं कृष्ण हे प्रलयकोटिशतान्तरेऽपि सर्वस्य चौरहृदयन्न हि मोजयामि। राष्ट्रगं की जय, श्री विल्लमंगल ठाकुर की जय। ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് പുരുഷോത്തമ യോഗം ശ്രീമദ് ഭഗവത്ഗീതയിലെ അധ്യായം ചൊല്ലാം. ശാരദാജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കാമോ? കേൾക്കാം, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചദശോധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമതഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദന വേദവിത് അധശ്ചോർത്തം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്തതാനി കർമാണി ബന്ധീനി മനുഷ്യലോകേ ന രൂപമസ്യേകം തതോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തതഃപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസ്യതാ പുരാണി നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്തകാമഃ തുര്യർവിമുക്ത സുഖദുഃഖ സഞ്ജൈഃ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം ന തത്മാസയതേ ദുര്യോ ന തത്പാസയതേ സൂര്യോ ന ശാഖാങ്കോ ന പാവകഃ യദ്ഗത്വന നിവർത്തന്തെ തത്ധാമ പരമം മമ മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി ശരീരം യദവാപ്നോതി യച്ചാപ്യക്രാന്തമധീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത് ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുജ്ഞാനം വാ ഗുണാന്വിതം വിമൂഢാനാനി പശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോ പ്യകുതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ യദാദിത്യഗതം തേജോ ജഗത്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യജ ഭൂതാനി ധാരയാമ്യഹമോജസാ കൃഷ്ണാമി ചൗഷധി സർവാ സോമോ ഭൂത്വാ രസാത്മകഃ അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത്യേത വിദേവ ചാഹം ദ്വാവിമൗ പുരുഷൗ ലോകേശ്വരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യത്തെ ഉത്തമ പുരുഷസ്തന്യ പരമാത്മേത്യുതഃ ഹൃതഃ യോ ലോകത്രയമാവിശ്യ വിഭർത്തവ്യയ ഈശ്വരഃ.
यस्माक्षरमतीतोऽहम् अक्षरादविचोत्तमः अतोऽस्मि लोके वेदे च प्रथितः पुरुषोत्तमः यो मामेवमसम्मूढो जानाति पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ एतद् बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत ओं तत्सत् इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे पुरुषोत्तमयोगो नाम पञ्चदशोऽध्यायः। सर्वधर्मान् परित्यज्य मामेकः शरणं व्रज अहं त्वा सर्वपापेभ्यो मोक्षयिष्यामि मा शुचः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी, थैंक यू माता जी। हरे कृष्णा। ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഈ പ്രാർത്ഥന ചൊല്ലാം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ ഗോപാലം വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु जी. കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിലേക്ക് നമുക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 10-ാം അധ്യായം ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസസ്യ നിരോധസ്യ യദോസ്ത്യാദ്യവസ്യതേ സഹസ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ.
ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യദ്യവസീയതേ സാശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യദ്യവസീയതേ സാശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. സ്ക്രീന് കാണാലോ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യദ്യവസീയതേ ആശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ആശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യദ്യവസീയതേ ആഭാസശ്ച നിരോധശ്ച ആശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ആശ്രയ പരബ്രഹ്മ പരമാത്മേതി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളെ ഹരേ കൃഷ്ണ. പ്രിയ വിജയമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യദ്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ സോറി, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്തദ്വസീയതേ സാശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യവസീയതേ സാശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യവസീയതേ സ ആശ്രയ പരബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പ്രേമലത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്തദ്ധ്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോസ്ത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. സോറി, ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഭാസശ്ച നിരോധശ്ച യദോ അസ്ത്യസ്തവസീയതേ സ
समाश्रयं परब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु। हरे कृष्ण। शारदीय माता जी, हरे कृष्ण माता जी। चलिए हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। आपातश्च निरोधश्च यतोस्तन्यवसीयते साश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। मनीषा माता जी, हरे कृष्ण माता जी। चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यदोऽस्त्यवसीयते सा आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। प्रतिभा माता जी, चलिए हरे कृष्ण। प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यदोस्तत्यवसीयते सा आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण। हरे कृष्ण माता जी। कृष्णा माता जी, चलिए हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। आपासच्च निरोधच्च यदोस्त्यवसीयते स आश्रय परब्रह्म परमात्मेति शब्दते। हरे कृष्ण। हरे कृष्ण माता जी। सिंधु माता जी, चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दोस्तत्यवसीयते साश्रय परब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा माता जी, चलिए हरे कृष्ण। ओम नमो भगवते वासुदेवाय। आभासच्च निरोधच्च यदोमस्यत्यवसीयते न आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण। हरे कृष्ण माता जी। सीतारामनुनी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यतोस्तद्व्यवसीयते स आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वसंत माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यतोऽस्त्यवसीयते स आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुनीता जयराज माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यदोऽस्त्यवसीयते स आश्रयः परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। मीना माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यदोस्तस्यद्यवसीयते स आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण। हरे कृष्ण माता जी। अनिता कुमारी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। आभासश्च निरोधश्च यदोस्त्यवसीयते न आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। नदी देवी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। आभासच्च निरोधश्च यदोस्त्यवसीयते स आश्रय परं ब्रह्म परमात्मेति शब्दते। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। मालती माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए।
ഓം നമോ ഭഗവതേ വാസുദേവായ ആഭാസശ്ച നിരോധശ്ച യതോഷ്ടധ്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ആഭാസശ്ച നിരോധശ്ച യതോസ്ത്യവസീയതേ സഹസ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ആഭാസശ്ച നിരോധശ്ച യതോത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ആഭാസശ്ച നിരോധശ്ച യതോസ്ത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ആഭാസശ്ച നിരോധശ്ച യതോസ്ത്യവസീയതേ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം പകർന്നു നോക്കാം. ആഭാസ വിശ്വ ആവിഷ്കരണം ഛാവും നിരോധ അതിന്റെ സമാപിപ്പിക്കൽ അഥവാ അവസാനം ച മാത്രമല്ല യഥാ ഉറവിടത്തിൽ നിന്ന് അസ്ഥി ആകുന്നു അദ്യവസീയതേ പ്രത്യക്ഷമായി തീരുക സഹ അദ്ദേഹം അഥവാ ഭഗവാൻ ആശ്രയ സംഭരണി പരം പരമോന്നതൻ ബ്രഹ്മ അസ്തിത്വം അഥവാ വർത്തനം പരമാത്മാവ് ഇതി അപ്രകാരം ശബ്ദത്തെ വിളിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി ജയ്. പരമാസ്തിത്വം അഥവാ പരമാത്മാവ് എന്ന് പ്രശംസിക്കപ്പെടുന്ന പരമോന്നതൻ പ്രപഞ്ച ആവിഷ്കരണത്തിന്റെ പരമസ്രോതസ്സും അതിന്റെ സംഭരണിയും സമാപിപ്പിക്കലും ആകുന്നു. ആകയാൽ അദ്ദേഹം പരമ ഉത്ഭവ കേന്ദ്രമാകുന്നു, പരിപൂർണ സത്യമാകുന്നു, നിരപേക്ഷ സത്യമാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. സർവശക്തികളുടെയും പരമ ഉറവിടത്തിന്റെ പര്യായങ്ങളെ ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ വിശദമാക്കിയിട്ടുള്ളതുപോലെ ജന്മാദ്യസ്യ യതഃ വദന്തി തത്വവിദസ്തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതേ. പരബ്രഹ്മം, പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ എന്ന് വിളിക്കുന്നു. ഇവിടെ ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇതി എന്ന പദം പര്യായങ്ങളെ പൂർണ്ണമാക്കുകയും അപ്രകാരം ഭഗവാനെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. വരും ശ്ലോകങ്ങളിൽ ഇതേക്കുറിച്ച് കൂടുതലായി വിശദമാക്കപ്പെടും. എന്നാൽ ഭഗവാൻ പരമമായി ശ്രീകൃഷ്ണ ഭഗവാനെ വിമർശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രീമദ് ഭാഗവതം കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി നേരത്തെ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം സർവശക്തികളുടെയും മൂലകേന്ദ്രം അല്ലെങ്കിൽ പരമോന്നതൻ പരബ്രഹ്മാദികളാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരമസത്യവും ഭഗവാൻ പരിപൂർണ സത്യത്തിന്റെ അവസാന വാക്കുമാകുന്നു. നാരായണൻ, വിഷ്ണു, പുരുഷൻ ഇത്യാദി പര്യായങ്ങൾ ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെയും ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ അവസാന വാക്ക് കൃഷ്ണനാകുന്നു. അഹം സർവസ്യ പ്രഭവവും മത്ത സർവം പ്രവർത്തതേ ഇത്യാദി മാത്രമല്ല ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ഒരു ശബ്ദ അവതാരമെന്ന നിലയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വർണ്ണനമാകുന്നു. കൃഷ്ണേ സുധാമോപഗതേ ധർമ്മജ്ഞാനാദിവിത്സഹ കലോ നഷ്ടദൃശാമേഷ പുരാണാർക്കോ അധുനോദിതഃ. അപ്രകാരം സർവജനീയമായ നിർണയപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവശക്തികളുടെയും പരമപ്രഭവ കേന്ദ്രമാകുന്നു. മാത്രവുമല്ല കൃഷ്ണൻ എന്ന പദം അത് അർത്ഥമാക്കുകയും ചെയ്യുന്നു. കൂടാതെ കൃഷ്ണനെ വ്യാഖ്യാനിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ ഭഗവത് ശാസ്ത്രം വ്യാഖ്യാനിക്കുന്നതിലേക്ക് ശ്രീമദ് ഭാഗവതം രചിക്കപ്പെട്ടിട്ടുമുണ്ട്.
ശ്രീമദ് ഭാഗവത്തിന്റെ പ്രഥമസ്കന്ധത്തിൽ ഈ സത്യം സൂതഗോസ്വാമിയാലും ശൗനകാദികളെ പോലുള്ള മഹാമുനിമാരാലും ചോദ്യോത്തരങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രഥമസ്കന്ധത്തിന്റെ 1-ാമത്തെയും 2-ാമത്തെയും അധ്യായങ്ങളിൽ ഇത് വിശദമാക്കപ്പെട്ടിരിക്കുന്നു. 3-ാമത്തെ അധ്യായത്തിൽ ഈ വിഷയത്തെ കൂടുതൽ വ്യക്തമായും 4-ാമത്തേതിൽ കുറെ കൂടി വ്യക്തമായും പ്രസ്താവിച്ചിട്ടുണ്ട്. 2-ാമത്തെ അധ്യായത്തിൽ പരിപൂർണ്ണ സത്യത്തെ പരമദിവ്യത്വ പുരുഷനായി അധികതരമായി ദൃഢപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല അതിലെ സൂചന പരമോന്നതനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു എന്നതാണ്. വാദപ്രതിവാദ രൂപേണ നാം നേരത്തെ പഠനം നടത്തിയിട്ടുള്ളതുപോലെ ചതുശ്ലോകങ്ങളിലുള്ള ശ്രീമദ് ഭാഗവത സംഗ്രഹവും സ്പഷ്ടവും സംക്ഷിപ്തവുമായതുമാകുന്നു. അന്തിമമായ ഫലത്തിൽ ഈ പരമദിവ്യോത്തമ പുരുഷനെ ഈശ്വരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് ബ്രഹ്മദേവൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മസംഹിതയിൽ ദൃഢീകരിച്ചിരിക്കുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവത്തിന്റെ 3-ാം സ്കന്ധത്തിൽ ഇത് തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിന്റെ 10-ാമത്തെയും 11-ാമത്തെയും സ്കന്ധങ്ങളിൽ സമ്പൂർണ്ണ ശ്രദ്ധാവിഷയത്തെയും വിശദമായി വിവരിച്ചിരിക്കുന്നു. മനുക്കളുടെ പരിവർത്തനത്തെ സംബന്ധിച്ച് അഥവാ സ്വയംഭൂവ മന്വന്തരം, ചാശുഷ മന്വന്തരം എന്നീ മന്വന്തരങ്ങളുടെ കാര്യത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെ 3, 4, 5, 6, 7 സ്കന്ധങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആവിഷ്കരിച്ചിരിക്കുന്നു. 8-ാം സ്കന്ധത്തിൽ വൈവസ്വത മന്വന്തരം ഇതേ വിഷയത്തെ പരോക്ഷമായി വിശദമാക്കുന്നു. 9-ാം സ്കന്ധത്തിലും അതേ ആശയമാണുള്ളത്. 12-ാം സ്കന്ധത്തിൽ ഇതേ കാര്യത്തെ വിശേഷിച്ചും ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളെ കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നു. അപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമമാണെന്നും അല്ലെങ്കിൽ പരമോന്നതനാണെന്നും അല്ലെങ്കിൽ സർവശക്തികളുടെയും പരമ ഉറവിടം മൂലകേന്ദ്രമാണെന്നും സമ്പൂർണ്ണ ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആരാധകരുടെ അഥവാ ഭക്തരുടെ പദവിക്കനുസരിച്ച് നാമകരണ പദ്ധതിയുടെ സൂചനകൾ നാരായണൻ, ബ്രഹ്മാവ്, പരമാത്മാവ് എന്നിങ്ങനെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. പ്രഭുപാദ് ജയ്. 8-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോധ്യാത്മികോയം പുരുഷഃ സുവസാവേവാദി ദൈവികാ യശ്ചത്രോ ഭയവിച്ഛേദാ പുരുഷോ ഹ്യാദി ഭൗതികഃ. യോധ്യാത്മികോയം പുരുഷഃ സ്വസോവേവാദി വൈദികാ യശ്ചത്രോ ഭയവിച്ഛേദാ പുരുഷോ ഹ്യാദി ഭൗതികഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളത് വത്സലജി മാതാജി, ഹരേഷ് നാഥജി ക്ഷണിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്യാത്മികോയം പുരുഷ സുവസാവേവാദി ദൈവിക യശ്ചത്രോ ഭയവിച്ഛേദ പുരുഷോ ഹ്യാദി ഭൗതികഃ. ഹരേ കൃഷ്ണ. ഹരേഷ് നാഥജി. ശോഭാ പ്രദീപ് മാതാജി, ഹരേഷ് നാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ക്ഷണിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ആധ്യാത്മികോയം പുരുഷോസോ സാവേവാദി ദൈവികഃ യശ്ചത്രോ ഭയവിച്ഛേദ പുരുഷോ ഹ്യാദി ഭൗതികഃ. ഹരേ കൃഷ്ണ. ഹരേഷ് നാഥജി. അനിതാണ്ട് കൃഷ്ണ മാതാജി, ഹരേഷ് നാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ക്ഷണിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യോധ്യാത്മികോയം പുരുഷഃ സുസാവേവാദി ദൈവികഃ യശ്ചത്രോ ഭയവിച്ഛേദഃ പുരുഷോ ഹ്യാദി ഭൗതികഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥജി. ശ്രീരഞ്ജനി മാതാജി, ഹരേഷ് നാഥജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോധ്യാത്മികോയം പുരുഷ സ്വസാവേവാധിദൈവികഃ യശ്ചത്രോ ഭയവിച്ഛേദ പുരുഷോ യാതി ഭൗതികഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സരിതി. ഇതിന്റെ പദാനുപദാർത്ഥങ്ങൾ ഭാഗത്ത് നോക്കാം. യാതൊരുവനാണോ ആധ്യാത്മിക ഇന്ദ്രിയങ്ങൾ ഉടമയിൽ ഉണ്ടായിരിക്കുന്നത്, അയം ഇത് പുരുഷ വ്യക്തിത്വം
അദ്ദേഹം, അസൗ അത്, തത്ര അവിടെ, ഉഭയ അതും ഇതും, വിച്ഛേദ ഭിന്നത, പുരുഷൻ അഥവാ വ്യക്തി, ഹി എന്റെ സ്ഥാനത്ത്, ആദിഭൗതിക ദൃശ്യ ശരീരം അഥവാ മൂർത്ത ശരീരയായ ജീവസത്ത വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിന്റെ വിഭിന്ന ഇന്ദ്രിയ സഹായകങ്ങളെ വശത്താക്കിയിരിക്കുന്ന വ്യതിരക്ത വ്യക്തിയെ ആധ്യാത്മിക പുരുഷൻ എന്നും, ഇന്ദ്രിയങ്ങളുടെ വ്യതിരക്ത നിയന്ത്രക ദൈവതത്തെ അതിദൈവികമെന്നും, നേത്രഗോളങ്ങളിൽ ദൃശ്യമാകുന്ന മൂർത്തിമത് ഭാവത്തെ ആദി ഭൗമിക് പുരുഷൻ എന്നും വിശേഷിപ്പിക്കുന്നു. ഭാവാർത്ഥം പരമ നിയന്ത്രക പരമോന്നതൻ പരമാത്മാവ് ആവിഷ്കരണം എന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണാംശത്തിലുള്ള പരമദിവ്യത്വ പുരുഷനാകുന്നു. ഭഗവത്ഗീത 10:42 ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അതബാബുഹുനൈതേന കിം ജാതേന തവാർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഭഗവാനിൽ നിന്നും ഉൽപ്പത്തിയാക്കപ്പെട്ട ഓരോ പ്രപഞ്ചത്തിനുള്ളിലും പ്രവേശിച്ചുകൊണ്ട് സ്വയം പ്രകാശിക്കുന്നു. വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ശിവനെയും പോലുള്ള എല്ലാ നിയന്ത്രക ദേവന്മാരും പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമാത്മാവെന്ന ഭാവത്തിന്റെ വിഭിന്ന ആവിഷ്കരണങ്ങളാണ്. എങ്കിൽ തന്നെയും എപ്പോഴും പ്രത്യക്ഷമായി നിയന്ത്രകന്റെ വിഭാഗവും നിയന്ത്രിക്കപ്പെട്ട വിഭാഗവും എന്നിങ്ങനെയുള്ള വിഭജനങ്ങൾ ദൃഷ്ടാന്തമായി ഭക്ഷ്യ നിയന്ത്രണ വിഭാഗത്തിൽ നിയന്ത്രിച്ച വ്യക്തി വിഭാഗത്തിലെ വ്യക്തിയെ സൃഷ്ടിച്ചിട്ടുള്ള അതേ ഘടകപദാർത്ഥങ്ങളിലാണ് ഭക്ഷക നിയന്ത്രക വ്യക്തിയെയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഭൗതിക ലോകത്തിലെ ഓരോ വ്യക്തിയും ഉന്നത ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നു. ദൃഷ്ടാന്തമായി നമുക്കേവർക്കും സ്വന്തം ഇന്ദ്രിയങ്ങൾ ഉണ്ടെങ്കിലും ആ ഇന്ദ്രിയങ്ങൾ അത്യുന്നതരായ നിയന്ത്രക ദേവന്മാരാലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. നമുക്ക് പ്രകാശമില്ലാതെ കാണുവാൻ സാധ്യമല്ല. പ്രകാശത്തിന്റെ നിയന്ത്രക ദേവൻ സൂര്യനാണ്. സൂര്യദേവൻ സൂര്യലോകത്ത് സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ നേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ഏവരും വ്യക്തിഗത മനുഷ്യരും അല്ലെങ്കിൽ ഈ ലോകത്തിലെ മറ്റേതൊരു ജീവിയും സൂര്യദേവനാൽ നിയന്ത്രിക്കപ്പെടുന്നു. അതുപോലെ നമുക്കുള്ളതായ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മെ പോലെ അത്ര തന്നെ ജീവപ്രവർത്തനങ്ങളായ ശ്രേഷ്ഠരായ ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നിരിക്കലും ഒന്ന് അധികാരപ്പെടുത്തപ്പെട്ടവനും അതേസമയം മറ്റേത് നിയന്ത്രിക്കപ്പെട്ടവനുമാകുന്നു. നിയന്ത്രിക്കപ്പെടുന്ന ജീവശക്തിയെ ആധ്യാത്മിക വ്യക്തിയെന്നും നിയന്ത്രകനെ അതിദൈവിക വ്യക്തിയെന്നും വിശേഷിപ്പിക്കുന്നു. ഭൗതിക ലോകത്തിലെ എല്ലാ സ്ഥാനങ്ങൾക്കും കാരണം വിഭിന്ന ഫലോദിഷ്ട കർമ്മങ്ങളാകും. ഏതൊരു വ്യക്തിഗത ജീവാത്മാവിനും ശ്രേഷ്ഠമായ പുണ്യകർമ്മങ്ങളിലൂടെ സൂര്യദേവനോ ഉന്നത ലോകങ്ങളിലെ ഏതെങ്കിലും ഒരു ദേവനോ അല്ലെങ്കിൽ സ്വയം ബ്രഹ്മാവ് തന്നെയോ ആയി തീരുവാൻ കഴിയും. അതുപോലെ നീചമായ കാമ്യകർമ്മങ്ങളാൽ ശക്തിമത്തായ ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നവനായി ഒരുവൻ മാറ്റപ്പെടുകയും ചെയ്യുന്നു. ആകയാൽ എല്ലാ വ്യക്തിഗത ജീവസത്തെയും നിയന്ത്രകനെന്നും നിയന്ത്രിച്ചവനെന്നും ഉള്ള വിഭിന്ന സ്ഥാനങ്ങളിൽ ഏവരെയും പ്രദർശിക്കുന്ന പരമാത്മാവിന്റെ പരമനിയന്ത്രണത്തിന് വിധേയരാണ്. നിയന്ത്രകനെയും നിയന്ത്രിച്ചവനെയും വേർതിരിക്കുന്ന ഭൗതിക ശരീരത്തെ ആദി ഭൗതിക പുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ധവായേഷ പുരുഷോന്ന രസമയ എന്ന് വേദമന്ത്രങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നതുപോലെ ആ ഉടലിനെ ചിലപ്പോൾ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ഉടൽ അന്നത്തെ ആശ്രയിച്ചാണ്. എങ്കിലും ബദ്ധമായ ജീവസത്ത യാതൊന്നും തന്നെ ഭക്ഷിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മൂലഭാവത്തിൽ ഉടമസ്ഥൻ ആത്മാവാകുന്നു. യാന്ത്രികമായ ശരീരത്തിന്റെ ഉപയോഗം മൂലമുള്ള തേയ്മാനം ഹേതുവായി ഭൗതിക ഘടപദാർത്ഥങ്ങളുടെ പകരം വെക്കൽ ഭൗതിക ശരീരത്തിന് ആവശ്യമായി വരുന്നു. അത് യഥാർത്ഥ ഉടമസ്ഥനായ ആത്മാവിന് കർമ്മഫലഹേതുമായി ഭൗതിക ശരീരങ്ങൾ ആവശ്യമായി വരും. ആകയാൽ വ്യക്തിഗത ജീവസത്തെയും ഗ്രഹാധിപന്മാരെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രത്യേക ഗുണം അന്നരസമായ ശരീരത്തിലാകുന്നു. സൂര്യന് അതിബൃഹത്തായ ശരീരവും മനുഷ്യന് നിസ്സാരമായൊരു ശരീരമുണ്ടെന്ന് വരികിലും ഈ എല്ലാ ദൃശ്യ ശരീരങ്ങളിലും ഭൗതിക വസ്തുക്കളാൽ നിർമ്മിതമാണ്. എന്നിരുന്നാലും നിയന്ത്രകനും നിയന്ത്രിക്കപ്പെട്ടവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സൂര്യനും വ്യതിരക്ത വ്യക്തിയും പരമസസ്തിത്വത്തിന്റെ ഒരേ ആധ്യാത്മിക അവശ്യ ഘടകങ്ങളാണ്. പിന്നെ വിവിധ അവിഭാജ്യ ഘടകങ്ങളെ വിവിധ പദവികളിൽ നിവിഷ്ടമാക്കുന്ന പരമാസ്തിത്വവും ഇത് തന്നെയാകുന്നു. അപ്രകാരമാകിയാൽ നിഗമനം എന്തെന്നാൽ പരമപുരുഷൻ ഏവരുടെയും അഭയസ്ഥാനമാകും. പ്രഭുപാദിപ്പിക്കുക. ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകമേതരഭാവേ യഥാ നോപലഭാമഹേ ഹൃദയം തത്രയോ വേദാ സാത്മാ ത്രയാശ്രയഃ. ഏകമേതരാഭാവോ യഥാ നോപലഭാമഹേ ഹൃദയം തത്രയോ വേദാ സാത്മാ സത്രയാശ്രയഃ. ഏകമേതരഭാവോ
ഏകമേതരാഭാവേ യഥാ നോപലപാമഹേ ഹൃദയം തത്രയോ വേദാസ ആത്മാ സ്വാശ്രയാശ്രയ. ഹരേ കൃഷ്ണ. കൈ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. രമണി മാതാജി ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകമേതരാഭാവേ യഥാ നോപലവാമഹേ ഹൃദയം തത്രയോ വേദാസ ആത്മസോശ്രയാശ്രയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകമേകരാഭാവേ യഥാ നോപലഭാമഹേ ഹൃദയം തത്രയോ വേദ സ ആത്മാ സ്വാശ്രയാശ്രയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇതില് വിവർത്തനം ഭാവം നോക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചൊല്ലാം. ഏകം ഒന്ന്, ഏകതര മറ്റൊന്ന്, അഭാവേ അഭാവത്തിൽ, യഥാ തന്നിമിത്തം, ന അല്ല, ഉപലഭാമഹേ സുസ്പഷ്ടമായ, ഹൃദയം മൂന്ന് അവസ്ഥകളിൽ, തത്ര അവിടെ, യാ ഒരുവൻ, വേദ അറിയുന്ന, സ അദ്ദേഹം, ആത്മാ പരമാത്മാവ്, സ്വന്തം, ആശ്രയം അഭയസ്ഥാനത്തിന്റെ. ഓക്കെ, മനസ്സിലായ മാതാജി ചൊല്ലുന്നുണ്ടോ? മനസ്സിലാക്കി ഞാൻ പോയോ? മനസ്സിലായ മാതാജി ചൊല്ലുന്നുണ്ടോ? മാതാജി കൈയുയർത്തിയിട്ടുണ്ടേ? ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ഇതില് വിവർത്തനം ഭാവാർത്ഥ വേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. വിവിധ ജീവസത്തകളുടെ മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന മൂന്ന് അവസ്ഥകളും പരസ്പര ആശ്രയങ്ങളാണ്. ഒന്നിന്റെ അഭാവത്തിൽ മറ്റേതിനെ മനസ്സിലാക്കുവാൻ കഴിയില്ല. എന്നാൽ അവരിൽ ഓരോരുത്തരെയും ആശ്രയത്തിന്റെ അഭയസ്ഥാനമായി ദർശിക്കുന്ന പരമാസിത്വം എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനാണ്. ആകയാൽ അദ്ദേഹം പരമമായ അഭയസ്ഥാനമാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. നിയന്ത്രകന്റെയും നിയന്ത്രിക്കപ്പെടുന്നവന്റെയും ജ്ഞാതിഭാവത്തിൽ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചു നിൽക്കുന്ന അസംഖ്യം ജീവസത്തകളുണ്ട്. എന്നാൽ അറിവെന്ന മാധ്യമം കൂടാതെ നിയന്ത്രകൻ ആരെന്നോ നിയന്ത്രിക്കപ്പെടുന്നവൻ ആരെന്നോ ഗ്രഹിക്കുവാൻ ആർക്കും കഴിയില്ല. ദൃഷ്ടാന്തമായി നമ്മുടെ കാഴ്ചശക്തിയെ സൂര്യൻ നിയന്ത്രിക്കുന്നു. സൂര്യന് അതിൻ്റെതായ ശരീരമുള്ളതാകിയാൽ നമുക്ക് സൂര്യനെ ദർശിക്കുവാൻ കഴിയുന്നു. പിന്നെ നമുക്ക് കണ്ണുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് സൂര്യപ്രകാശം ഉപയുക്തമായിരിക്കുന്നത്. നമുക്ക് നേത്രങ്ങൾ ഇല്ലാത്ത പക്ഷം സൂര്യപ്രകാശവും സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ നേത്രങ്ങളും വ്യർത്ഥമാണ്. അപ്രകാരം അവ പരസ്പര ആശ്രയങ്ങളാണ്. മാത്രവുമല്ല അവയിൽ ഒന്നും തന്നെ സ്വതന്ത്രമായതല്ല. ആകയാൽ അവയെ പരസ്പര ആശ്രയങ്ങളായി സൃഷ്ടിച്ചത് ആരെന്നതിനെ കുറിച്ച് സ്വാഭാവികമായ ചോദ്യം ഉയർന്നു. പരസ്പര ആശ്രയത്വങ്ങൾ എന്ന അത്തരമൊരു ജ്ഞാതിഭാവത്തെ സൃഷ്ടിച്ച ഒരുവൻ തീർച്ചയായും പരമമായി പൂർണ്ണ സ്വതന്ത്രനായിരിക്കണം. ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് പോലെ എല്ലാ പരസ്പര ആശ്രയ ഉദ്ദേശങ്ങളുടെയും പരമ ഉറവിടം പരിപൂർണ സ്വതന്ത്ര വിഷയമാകുന്നു. എല്ലാ പരസ്പര ആശ്രയങ്ങളുടെയും ഈ പരമ ഉറവിടം മറ്റു പ്രകാരത്തിൽ ഒന്നിനെയും ആശ്രയിക്കാത്ത പരമസത്യം അഥവാ പരമാത്മാവാകുന്നു. അദ്ദേഹം ആത്മാവിനെ മാത്രം ആശ്രയിക്കുന്നവരാണ്. അപ്രകാരമാകിയാൽ സകലത്തിന്റെയും പരമ അഭയസ്ഥാനം അദ്ദേഹവുമാകുന്നു. പരമാത്മാവും ബ്രഹ്മനും ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണെങ്കിലും ഭഗവാൻ പുരുഷോത്തമൻ അഥവാ അതീത പുരുഷൻ ആകയാൽ അദ്ദേഹം പരമാത്മാവിന്റെയും പ്രഭവ കേന്ദ്രമാകുന്നു. ഭഗവത്ഗീത 15:8 ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം പറയുന്നു. ഭഗവാൻ 15:18 ഇപ്രകാരം പറയുന്നു. ഭഗവാൻ പുരുഷോത്തമനും സകലതിന്റെയും ഉറവിടവുമാകുന്നു. അപ്രകാരമാകിയാൽ ശ്രീകൃഷ്ണൻ പരമ സ്രോതസ്സും പരമാത്മാവും പരമമായ ബ്രഹ്മവും ഉൾപ്പെടെയുള്ള സർവസത്തക്കളുടെയും അഭയസ്ഥാനവുമാണെന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. പരമാത്മാവും വ്യക്തിഗത ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൗതിക ശക്തിയുടെ മായയിൽ നിന്നും സ്വതന്ത്രമാക്കിയിരിക്കുന്നതിന് വേണ്ടി വ്യക്തിഗത ആത്മാവ് പരമാത്മാവിനെയാണ് ആശ്രയിക്കുന്നത്.
വ്യക്തിഗത ആത്മാവ് മായാമായ ശക്തിയുടെ ബന്ധനത്തിലാണ്. ആകയാൽ പരമാത്മാവുമായി ലക്ഷണപരമായി ഒന്നാണെങ്കിലും ജീവാത്മാവ് ദ്രവ്യവുമായി താതാത്മ്യം പ്രാപിക്കുന്ന മായയ്ക്ക് വിധേയമാണ്. യഥാർത്ഥ ജീവിതത്തിന്റെ ഈ മായിക തത്വത്തിൽ നിന്നും സ്വതന്ത്രമാകുന്നതിന് വ്യക്തിഗത ആത്മാവിന് ഭഗവാനുമായി ഏകത്വത്തിലായെന്ന് പ്രത്യാഭിജ്ഞാനം ചെയ്യുന്നതിന് പരമാത്മാവിനെ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. ആ അർത്ഥത്തിലും പരമാത്മാവ് പരമമായ അഭയസ്ഥാനമാകുന്നു. അക്കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട. വ്യക്തിഗത ജീവൻ സദാ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വ്യക്തിഗത ആത്മാവ് അവന്റെ ആത്മീയ വ്യക്തിത്വത്തെ വിസ്മരിക്കുന്നു. അതേസമയം പരമാത്മാവ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയാവസ്ഥയെ വിസ്മരിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ഈ വേർപെട്ട അവസ്ഥകൾ സവിശേഷമായി സൂചിപ്പിച്ചിരുന്നു. 4-ാം അധ്യായത്തിൽ അർജുനനെ അദ്ദേഹത്തിന്റെ എണ്ണമറ്റ പൂർവ്വജന്മങ്ങളെക്കുറിച്ച് മറവിയുള്ള ജീവാത്മാവായി നിരൂപിച്ചിരിക്കുന്നു. എന്നാൽ പരമാത്മാവായ ഭഗവാൻ മറവിയുള്ളവനല്ല. അനേകായിരം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഭഗവത്ഗീത സൂര്യദേവന് ഉപദേശിച്ചു നൽകിയത് എപ്പോഴാണെന്നത് പോലും അദ്ദേഹം സ്മരിക്കുന്നു. ഭഗവത്ഗീത 7:26 പറഞ്ഞിരിക്കുന്നത് പോലെ അത്തരം കോടിക്കണക്കിന് വർഷങ്ങളെ സ്മരിക്കുവാൻ ഭഗവാന് കഴിയും. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തു വേദന പശ്യന. ഭഗവാൻ അദ്ദേഹത്തിന്റെ ജ്ഞാനസമ്പൂർണമായ പരമാനന്ദ ശാശ്വത രൂപത്തിൽ ഭൂതകാലത്ത് സംഭവിച്ചതൊക്കെയും വർത്തമാനത്തെ കാലത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതിനെയും കുറിച്ചൊക്കെ പൂർണ്ണബോധമുള്ളവനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ അസ്തിത്വം പരമാത്മാവ് പരബ്രഹ്മം എന്നീ ഇരു അഭയസ്ഥാനങ്ങളിൽ ആയിരുന്നിട്ടും അല്പജ്ഞാനികളായ വ്യക്തികൾ അദ്ദേഹത്തെ യഥാരൂപത്തിൽ മനസ്സിലാക്കുവാൻ അശക്തരാണ്. പ്രാപഞ്ചിക അവബോധത്തോട് വ്യക്തിഗത ജീവസത്തുക്കളുടെ ചേതനയെ സദൃശ്യപ്പെടുത്തുന്ന പ്രചാരണം പൂർണ്ണമായും വഴിതെറ്റിക്കുന്നതാകുന്നു. എന്തുകൊണ്ടെന്നാൽ അർജുനനെ പോലൊരു വ്യക്തിഗത ആത്മാവിനെ അദ്ദേഹം എപ്പോഴും ഭഗവാനോടുകൂടി ഉണ്ടായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ പൂർവ്വകർമ്മങ്ങളെ കുറിച്ച് സ്മരിക്കുവാൻ കഴിഞ്ഞില്ല. വിശ്വചേതനയിലെ ഒരാളാണെന്ന് തെറ്റായി അവകാശപ്പെടുന്ന നിസ്സാരനായ സാധാരണ മനുഷ്യൻ അവന്റെ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ കുറിച്ച് എന്തറിയാം? നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 10-ാമത്തത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷോണ്ടം വിനിർവിദ്യ യദൗ സ വിനിർഗതഃ ആത്മനോയനമനിച്ഛന്ന പോസ്ത്രാശിഷു ശുചി. പുരുഷോണ്ടം വിനിർവിദ്യ യദൗ സ വിനിർഗതഃ ആത്മനോയനമനിച്ഛന്ന പോസ്ത്രാശിഷു ശുചി. പരമപുരുഷൻ പരമാത്മാവ് അണ്ടം പ്രപഞ്ചങ്ങൾ വിനിർവിദ്യ ഓരോന്നും പ്രത്യേകമായി സ്ഥിതി ചെയ്യത്തക്ക വിധത്തിൽ അവയെ രൂപകൽപ്പന ചെയ്യുക. യഥാ എപ്പോൾ അസൗ അതേ സ അദ്ദേഹം ഭഗവാൻ വിനിർഗത പുറത്തേക്ക് വന്നു. ആത്മനഃ അദ്ദേഹം സ്വയം അയനം വാസസ്ഥാനത്ത് ശയിക്കുന്നു. അനിച്ഛൻ ഇച്ഛിക്കയാൽ അപഹ ജലം. അസ്രാശീർ അത്യന്തം പവിത്രമായ. ശുചിഹി ആത്മജ്ഞാനപരമായ അഥവാ അതീന്ദ്രിയമായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദന്റെ വിഭിന്ന പ്രപഞ്ചങ്ങളെ പ്രത്യേകമായി നിവിഷ്ടമാക്കിയ ശേഷം പ്രഥമ പുരുഷാവതാരം ആവിർഭവിച്ച സ്ഥലമായ കാരണ സാഗരത്തിൽ നിന്നും നിർഗമിച്ചു വന്ന ഭഗവാന്റെ അതിബൃഹത്തായ വിരാട് രൂപം മഹാവിഷ്ണു സൃഷ്ടിക്കപ്പെട്ട അതീന്ദ്രിയ ജലത്തിൽ ഗർഭോദക ജലത്തിൽ ശയിക്കുവാൻ ഇച്ഛിക്കുവാൻ അദ്ദേഹം പ്രത്യേകമാകപ്പെട്ട പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും പ്രവേശിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ജീവസത്തകളുടെയും മറ്റെല്ലാ ജീവാത്മാക്കളുടെയും സ്വതന്ത്ര ഉറവിടമായ പരമപുരുഷൻ പരമാത്മാവിന്റെയും അപഗ്രഥത്തിന് ശേഷം ശ്രീ ശുകദേവ ഗോസ്വാമി ഇപ്പോൾ സർവ്വജീവസത്തകളുടെയും ഏക സ്വാഭാവിക കർമ്മമായ ഭഗവത് ഭക്തിത സേവനത്തിന്റെ മുഖ്യ ആവശ്യകതയെ അവതരിപ്പിക്കുന്നു. പരമോന്നത ഭഗവാൻ ശ്രീകൃഷ്ണനും അദ്ദേഹത്തിന്റെ എല്ലാ പൂർണ്ണാംശ വിസ്തരണങ്ങളും എല്ലാം അന്യോന്യം അഭിന്നങ്ങളാണ്. അപ്രകാരമാകിയാൽ പരമമായ സ്വാതന്ത്ര്യം അവയ്ക്ക് ഓരോന്നിനുമുണ്ട്. ഇത് തെളിയിക്കുവാനായി ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് സത്യം ചെയ്തത് പ്രകാരം ഇതിനുള്ളിൽ
ഭൗതിക സൃഷ്ടിയുടെ പ്രവർത്തന പരിധിയിൽ പോലും പരമദിവ്യത്വ പുരുഷന്റെ പുരുഷാവതാരത്തിന്റെ സ്വാതന്ത്ര്യത്തെ വിവരിക്കുന്നു. അത്തരം ഭഗവത് കർമ്മങ്ങളും അതീന്ദ്രിയങ്ങളാണ്. ആകയാൽ അവയും പരമഭഗവാന്റെ അഥവാ പരമോന്നതനായ ഭഗവാന്റെ ലീലകളാകുന്നു. ഭഗവാന്റെ അത്തരം ലീലകൾ ഭക്തിത സേവന മേഖലയിലുള്ള ശ്രോതാക്കൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് അത്യന്തം പ്രേരകമാകുന്നതെന്നാണ്. മധുരയിലും വൃന്ദാവനത്തിലും പ്രദർശിപ്പിച്ച ലോകത്തിലെ മറ്റെന്തിനേക്കാളും അത്യന്തം മാധുര്യമുള്ളതായ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ആസ്വദിക്കുവാൻ പാടില്ലാത്തത് പിന്നെ എന്തുകൊണ്ടാണെന്ന് ചിലർ വാദിച്ചേക്കും. അതിന് വൃന്ദാവനത്തിലെ ലീലകൾ ഉത്കൃഷ്ടരായ ഭഗവത് ഭക്തർക്ക് ആസ്വദിക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ചുള്ളതാകുന്നു എന്ന് ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ മറുപടി പറയുന്നു. പുതുഭക്തർ ഭഗവാന്റെ അത്തരം പരമമായ അതീന്ദ്രിയ ലീലകളെ തെറ്റായി ധരിക്കും. ആകയാൽ സൃഷ്ടി സംഹാരവുമായി ബന്ധപ്പെട്ട ഭൗതികമായ പ്രവർത്തന പരിധിയുള്ള ഭഗവത് കർമ്മങ്ങളെ പ്രാകൃത അഥവാ ഭഗവാന്റെ ലൗകികളായ ഭക്തരാൽ യഥാർത്ഥമായി ആസ്വദിക്കപ്പെടുന്നു. യോഗപ്രക്രിയ മുഖ്യമായും വർത്തനത്തിന്റെ ശരീരതത്വത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതുപോലെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുമായി ബന്ധപ്പെട്ട ഭഗവത് ലീലകൾ വേണ്ടതിലധികമായി ഭൗതികതയിൽ ആസക്തരായവർക്ക് വേണ്ടിയുള്ളതാണ്. അത്തരം ലൗകികമായ സത്തകൾക്ക് ശരീര കർമ്മങ്ങളെയും വിശ്വപ്രപഞ്ചത്തിന്റെ നിർവഹണങ്ങളെയും ഭൗതികമായ നിയമങ്ങൾ മുഖേന ഭഗവാനുമായുള്ള ജാതിഭാവത്തിൽ നിയമനിർമ്മാണ ശക്തിയായ പരമദിവ്യത്വ പുരുഷനെ അറിയുന്നതിനായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശ്രീമദ് ഭാഗവതം നിയമനിർമ്മാണ ശക്തിയെ ചൂണ്ടിക്കാണിക്കുന്നു. സങ്കീർണമായ യന്ത്രത്തിന്റെ അല്ലെങ്കിൽ വൈദ്യുതി ജനക യന്ത്രത്തിന്റെ യാന്ത്രികമായ വിന്യാസത്തിൽ ഒരുവൻ അമ്പരക്കരുത്. എന്നാൽ അത്തരം ഒരു അത്ഭുതാശ്ചര്യങ്ങൾ ഉളവാക്കുന്ന പ്രവർത്തന യന്ത്രത്തെ സൃഷ്ടിച്ച എഞ്ചിനീയറെ ഒരുവൻ തീർച്ചയായും പ്രശംസിക്കണം. ഭക്തനും അഭക്തനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഭൗതികമായ നിയമങ്ങളെ നയിക്കുന്ന ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ ഭക്തർ സദാ പരിപൂരിതരാണ്. ഭഗവത്ഗീതയിൽ 9 പറഞ്ഞിരിക്കുന്നു. ഭൗതിക പ്രകൃതിക്കുമേലുള്ള ഭഗവത് ശാസനത്തെ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു. മയാദ്യേഷണ പ്രകൃതി സുയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരി വർത്തതേ. ഭൗതികമായ നിയമങ്ങളാൽ പരിപൂരിതമായ ഭൗതിക പ്രകൃതി എന്റെ വിഭിന്ന ശക്തികളിൽ ഒന്നാകുന്നു. ആകയാൽ അത് സ്വതന്ത്രമായതോ അന്തമായതോ അല്ല. എന്റെ അതീന്ദ്രിയ ശക്തിയാൽ ഭൗതിക പ്രകൃതിയിൽ മേലുള്ള എന്റെ ക്ഷണവീക്ഷണത്താൽ പ്രകൃതിയുടെ ഭൗതികമായ നിയമങ്ങൾ അത്ഭുതകരമാവണ്ണം പ്രവർത്തിക്കുന്നു. ഭൗതികമായ നിയമങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾ ആവണ്ണം പ്രവർത്തിക്കുന്നു. അപ്രകാരം ഭൗതിക ലോകം വീണ്ടും വീണ്ടും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും അല്പജ്ഞാനികളായവർ വ്യക്തിഗത ശരീരത്തിന്റെ നിർമ്മാണത്തിനുള്ളിലും വിശ്വ ആവിഷ്കരണത്തിന്റെ നിർമ്മാണത്തിനുള്ളിലുമുള്ള ഭൗതികമായ നിയമങ്ങളെ വായിച്ചും പഠിച്ചും ഗ്രഹിക്കുന്നതിലൂടെ വിസ്മിതരായി തീരുകയും ഭൗതികമായ നിയമങ്ങൾ ആധ്യാത്മിക സംബന്ധമായ യാതൊരു നിയന്ത്രണവും ചുമത്തപ്പെടാത്ത സ്വതന്ത്രമായവയാണെന്ന് അംഗീകരിക്കുകയും അപ്രകാരം ഭഗവാന്റെ വർത്തനത്തെ വിഡ്ഢിത്തമായി നിന്ദിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 7:11 ഈ ഭോഷത്വത്തിന് മറുപടി ഇപ്രകാരം മറുപടി നൽകുന്നു. അവ ജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതാ മഹേശ്വരം. വിഡ്ഢികൾ പരമദിവ്യത്വ പുരുഷനെ അദ്ദേഹത്തിന്റെ ജ്ഞാനസമ്പൂർണമായ ശാശ്വത പരമാനന്ദ സ്വരൂപത്തിൽ അറിഞ്ഞുകൂടാ. വിഡ്ഢികളായവർ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തെ അവന്റെ സ്വശരീരം പോലുള്ള എന്തോ ഒന്നായി കരുതുന്നു. അക്കാരണത്താൽ ഭൗതികമായ നിയമങ്ങളുടെ വ്യവഹാരത്തിൽ ഭഗവാൻ ദൃശ്യനല്ലാത്തതിനാൽ ഭഗവാന്റെ അനന്തമായ നിയന്ത്രണ ശക്തിയെ സങ്കല്പിക്കുവാൻ അവന് കഴിയുന്നില്ല. എങ്കിലും ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വീയമായ ശക്തിയാൽ സ്വയം അവതരിക്കുമ്പോൾ സാമാന്യ ജനങ്ങളുടെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യനാകുന്നു. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ യഥാരൂപത്തിൽ സ്വയം അവതരിക്കുകയും സ്വയം ഭഗവാൻ എന്ന വണ്ണം അത്യന്തം അതിശയനീയമായ ലീലകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഭഗവത്ഗീത അത്തരം വിസ്മയകരങ്ങളായ കർമ്മങ്ങളെയും വിജ്ഞാനത്തെയും സംബന്ധിച്ചതാകുന്നു. എന്നിരുന്നാലും വിഡ്ഢികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ പരമോന്നത ഭഗവാനായി അംഗീകരിക്കുന്നില്ല. സാമാന്യേന അവർ ഭഗവാന്റെ അതിസൂക്ഷ്മവും അനന്തവുമായ ഭാവങ്ങളെ വിമർശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അതിസൂക്ഷ്മമോ അമേയമോ ആയി തീരുവാൻ അവർ അശക്തരാണ്. എന്നാൽ ഭഗവാന്റെ അതിസൂക്ഷ്മവും അമേയവുമായ ഭാവങ്ങൾ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ മഹാത്മ്യങ്ങളല്ലെന്ന് ഒരുവൻ മനസ്സിലാക്കണം. അനന്തനായ ഭഗവാൻ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യനാക്കപ്പെടുമ്പോഴാണ് അത്യന്തം അത്ഭുതാവഹമായ ഭഗവത് ശക്തിയുടെ ആവിഷ്കരണം സ്ഫുടീകരിക്കപ്പെടുന്നത്. എങ്കിലും
അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ പരിമേയ അസ്തിത്വങ്ങളിൽ നിന്നും വിഭിന്നമാണ്. 7 വയസ്സ് പ്രായമുള്ളപ്പോൾ ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തിയതും യൗവനത്തിന്റെ പാരമ്യത്തിൽ 16,000 പത്നിമാരെ പരിണയിച്ചതും ഭഗവാന്റെ അനന്തശക്തിയുടെ ചില ദൃഷ്ടാന്തങ്ങളാണ്. എന്നാൽ മൂഢന്മാർ അവയെ വായിച്ചു ഗ്രഹിച്ച ശേഷം അല്ലെങ്കിൽ അവയെക്കുറിച്ച് ശ്രവിച്ച ശേഷം പുരാവൃത്തപരമായതെന്ന് നിന്ദിക്കുകയും ഭഗവാനെ അവരിൽ ഒരാളായി കരുതുകയും ചെയ്യുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സ്വീയമായ ശക്തിയാൽ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നുവെങ്കിൽ തന്നെയും ഇപ്പോഴും അദ്ദേഹം പരമനിയന്ത്രകൻ എന്ന നിലയിൽ സമ്പൂർണ്ണ ശക്തിയോടുകൂടിയ പരമോന്നത ഭഗവാനാണ്. എങ്കിലും ഭഗവത്ഗീതയിൽ ഉള്ളതുപോലെ ഭഗവത് സന്ദേശങ്ങൾക്ക് അല്ലെങ്കിൽ ശ്രീമദ് ഭാവത്തിലുള്ളതുപോലെ ഗുരുശിഷ്യ പരമ്പര വഴിയുള്ള ഭഗവത് ഉപദേശങ്ങൾക്ക് എപ്പോൾ മൂഢന്മാർ സവിനയം ചെവി കൊടുക്കുന്നുവോ അപ്പോൾ അത്തരം മൂഢന്മാർ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരുടെ അനുഗ്രഹത്താൽ ഭഗവത് ഭക്തരായി തീരുന്നു. ഈ ഏക കാരണത്താലാണ് ഭഗവത്ഗീതയിലോ ഭാഗവതത്തിലോ ഉള്ള ഭൗതിക ലോകത്തിലെ ഭഗവത് ലീലകളെ അല്പജ്ഞാനികളായ മനുഷ്യരുടെ ക്ഷേമാർത്ഥം സൂക്ഷ്മ പദപ്രയോഗം കൊണ്ട് വർണ്ണിച്ചിരിക്കുന്നത്. പ്രഭുപാദയ്ക്ക് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുനീരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരൻ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ പരിശങ്കരായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്ത. പ്രഭുപാദ് വിജയ ഗുരുരാജിലെ ഹരേ കൃഷ്ണ. അപ്പൊ ഈ എല്ലാ ശ്ലോകങ്ങളിലൂടെയും വിശദമാക്കുന്നത് അല്ലെ, എല്ലാറ്റിന്റെയും പരമനിയന്താവ് ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു, പുരുഷോത്തമനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാകുന്നു അല്ലെ. അതിൽ നിന്നാണ് പിന്നീടുള്ള എല്ലാ സൃഷ്ടിയും എല്ലാ അവതാരങ്ങളും എല്ലാ വിസ്തരണങ്ങളും എല്ലാ സൃഷ്ടിയും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. എല്ലാറ്റിന്റെയും പരമനിയന്ത്രകൻ എന്നുള്ളത് ഭഗവാനാണെന്നുള്ളത് അല്ലെ. ഭാഗവതത്തിൽ നമ്മൾ പഠിച്ചു 3 തലത്തിൽ പരമസത്യത്തെ മനസ്സിലാക്കുന്നു അല്ലെ. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിധി, ശബ്ദത എന്ന് പറഞ്ഞു. ഭഗവാനിൽ നിന്നാണ് പരമാത്മാവ്, ബ്രഹ്മൻ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസാണ് ആ ബ്രഹ്മൻ എന്ന് പറയുന്നത്, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള 4 കൈകളോട് കൂടിയിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉത്ഭവം ആവിർഭാവം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നാണ് അല്ലെ. എല്ലാറ്റിന്റെയും പരമനിയന്താവ് ഭഗവാൻ എന്നുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം, ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ചിലര് ബ്രഹ്മത്തെ ആരാധിക്കുന്നു അല്ലെ, ചിലര് 4 കൈകളുള്ള രൂപത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നു. എന്നാൽ 2 കൈകളോട്ടുള്ള ശ്യാമസുന്ദര രൂപത്തില് ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ തലത്തിലുള്ളത് അല്ലെ. ഇതില് എല്ലാം ഉണ്ട് അല്ലെ. ഭഗവാനില് എല്ലാം അടങ്ങിയിരിക്കുന്നു. ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത്തിൽ വേറൊരു ഇടത്തും നമ്മൾ പഠിച്ചു അല്ലെ. ഏതേച്ചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം അല്ലെ. മറ്റുള്ളതൊക്കെ ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. എന്നാൽ ശ്രീകൃഷ്ണൻ എന്നത് സ്വയം ഭഗവാൻ തന്നെയാണ്. എല്ലാറ്റിന്റെയും മൂലകേന്ദ്രം അല്ലെ, എല്ലാറ്റിന്റെയും നിയന്ത്രകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. നാരായണൻ, വിഷ്ണു, പുരുഷൻ ഇത്യാദി പര്യായ പദങ്ങൾ ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെയും ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അവസാന വാക്ക് കൃഷ്ണനാകുന്നു.
അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. എല്ലാം ആധ്യാത്മിക ഭൗതിക ലോകങ്ങളുടെ എല്ലാറ്റിന്റെയും ഉറവിടം എന്നിൽ നിന്നാകും, ഞാനാകുന്നു എന്ന് പറയും അല്ലെ. എല്ലാറ്റിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാകും, എല്ലാറ്റിന്റെയും നിയന്ത്രകൻ ഭഗവാനാണ്. ശ്രീമദ് ഭാഗവത്തിൽ തന്നെ പിന്നീട് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി, ഭഗവാൻ സ്വധാമത്തിലേക്ക് ലീലകൾ അവസാനിപ്പിച്ചു പോയപ്പോൾ ധർമ്മം എവിടെയാണ് നിലകൊള്ളുന്നത് എന്നുള്ളത് അല്ലെ, അതിന് ഉത്തരമായിട്ട് ശിവദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ. ഈ ശ്ലോകം കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭി സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോ അതിനോദിത. ശ്രീമദ് ഭാഗവതം 1:3-43 നമ്മൾ പഠിക്കുന്നുണ്ടായി. അത്യന്തം തേജസ്സോട് കൂടിയിട്ട് കലിയുഗത്തിലെ അന്ധകാരത്തെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ രൂപത്തിൽ അല്ലെ, ഗ്രന്ഥരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു ശ്രീമദ് ഭാഗവതമായിട്ട്. അതിലാണ് ധർമ്മം, ഭഗവാൻ പോയപ്പോഴും ധർമ്മം ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. അതാണ് നമ്മള് ശ്രീമദ് ഭാഗവതം എല്ലാറ്റിന്റെയും സത്താണ് അല്ലെ, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ പഠിച്ചു പത്മപുരാണത്തിലൊക്കെ പറയുന്നത് അല്ലെ, ഇത് ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്നുള്ള കാര്യം. ഭഗവാൻ ഇപ്പോഴും ഉണ്ട് അല്ലെ. എവിടെയാണുള്ളത്? വൃന്ദാവനത്തിൽ എപ്പോഴും ഉണ്ട് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിന്റെ രൂപത്തിൽ ഭക്തന്മാർക്കൊക്കെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ എല്ലാവർക്കും കാരുണ്യം കാണിക്കും അല്ലെ. അതാണ് പറയുന്നത് സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവത യസ്യശ്രവണ മാത്രേന ഹരിചിത്തം സമാസേന. എപ്പോഴും ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യാനും കേൾക്കാനും പറയുന്നു. അങ്ങനെയാണെങ്കിൽ യസ്യശ്രവണ മാത്രേന ഹരിചിത്തം സമാസേന. നമ്മൾ കേൾക്കുന്ന ആ നിമിഷം തന്നെ ഭഗവാൻ ഹരി നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറുന്നു എന്ന് പറയുന്നു, ഹൃദയത്തിൽ വന്നു ചേരുന്നു. അപ്പൊ ഇത് ഓരോരോ സ്കന്ധങ്ങളിലും വരുന്നതിനെ കുറിച്ചിട്ട് ശ്രീല പ്രഭുപാദർ ഇത് വിശദീകരിച്ചിരിക്കുന്നു. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് ബ്രഹ്മദേവൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മസമിതിയിൽ തെറ്റിദ്ധരിച്ചു. ആകെ ശ്രീമദ് ഭാഗത്തിന് 3-ാം സ്കന്ധത്തിൽ ഇത് തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. ശ്രീമദ് ഭാഗത്തിന് 10-ാമത്തെയും 12-ാമത്തെ സ്കന്ധങ്ങൾ സമ്പൂർണ്ണ ശ്രദ്ധാവിഷയത്തെയും വിശദമാക്കിയിരിക്കുന്നു. മനുക്കളുടെ പരിവർത്തനത്തെ സംബന്ധിച്ച് അഥവാ സ്വയംഭൂവ മന്വന്തരം, ചാഷ്ട മന്വന്തരം എന്നീ മന്വന്തരങ്ങളുടെ കാര്യത്തിൽ ശ്രീമദ് ഭാഗത്തിന്റെ 3, 4, 5, 6, 7 സ്കന്ധങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആവിഷ്കരിച്ചിരിക്കുന്നു. 8-ാം സ്കന്ധത്തിൽ വൈവസ്വത മന്വന്തരം ഇതേ വിഷയത്തെ പരോക്ഷമായി വിശദമാക്കുന്നു. 9-ാം സ്കന്ധത്തിലും അതേ ആശയമാണ്. 12-ാം സ്കന്ധത്തിൽ ഇതേ കാര്യത്തെ വിശേഷിച്ചും ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളെ കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നു. അപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാൻ പരമമാണെന്നും പരമോന്നതനാണെങ്കിലും അല്ലെങ്കിൽ സർവശക്തികളുടെയും പരമ ഉറവിടം മൂലകേന്ദ്രമാണെന്നും സമ്പൂർണ്ണ ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആരാധകരുടെ അഥവാ പദ്ധതിയിലൂടെ സൂചനകൾ നാരായണൻ, ബ്രഹ്മാവ്, പരമാത്മാവ് എന്നിങ്ങനെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കാവുന്നു. ഓരോ സ്കന്ധങ്ങളിലും വിശദമായിട്ട് ഇതിനെ കുറിച്ചിട്ട് വർണ്ണിച്ചിരിക്കുന്നു എന്ന് പറയും. വിവിധ ജീവസത്തകളുടെ മുകളിൽ സൂചിപ്പിക്കുന്ന 3 അവസ്ഥകളും പരസ്പരാശ്രയമാണ്. ഒന്നിന്റെ അഭാവത്തിൽ മറ്റൊന്നിനെ മനസ്സിലാക്കുക. എന്നാൽ അവരിൽ ഓരോരുത്തരെയും ആശ്രയത്തിന്റെ അഭയസ്ഥാനമായി ദർശിക്കുന്ന പരമാസ്തിത്വം എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനാകിയാൽ അദ്ദേഹം പരമമായ അഭയസ്ഥാനമാവുന്നുവെന്ന് പ്രഭുപാദരിയുടെ ഒരു ഉദാഹരണം പറയുന്നു. നിയന്ത്രകന്റെയും നിയന്ത്രിക്കപ്പെടുന്നവന്റെയും ആദിഭാവത്തിൽ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന അസംഖ്യം ജീവസത്തുണ്ട്. എന്നാൽ അറിവെന്ന മാധ്യമം കൂടാതെ നിയന്ത്രകനായിരുന്നോ നിയന്ത്രിക്കപ്പെടുന്നവനായിരുന്നോ ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. ദൃഷ്ടാന്തമായി നമ്മുടെ കാഴ്ചശക്തിയെ സൂര്യൻ നിയന്ത്രിക്കുന്നു. സൂര്യന് അതിൻ്റെതായ ശരീരമുള്ളതാകിയാൽ നമുക്ക് സൂര്യനെ ദർശിക്കുവാൻ കഴിയുന്നു. പിന്നെ നമുക്ക് കണ്ണുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് സൂര്യപ്രകാശം ഉപയുക്തമായിരിക്കുന്നത്. നമുക്ക് നേത്രങ്ങളില്ലാത്ത പക്ഷം സൂര്യപ്രകാശവും സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ നേത്രങ്ങളും വ്യക്തമാണ്. അപ്രകാരം അവ പരസ്പര ആശ്രയങ്ങൾ മാത്രമല്ല, അവയിൽ ഒന്നും തന്നെ സ്വതന്ത്രമല്ല. ആകയാൽ അവയെ പരസ്പര ആശ്രയങ്ങളായി
സൃഷ്ടിച്ച് അതിനെ കുറിച്ച് സ്വാഭാവികമായ ചോദ്യം ഉയരുന്നു. പരസ്പര ആശ്രയത്വങ്ങളെ അത്തരമൊരു ജ്ഞാതിഭാവത്തെ സൃഷ്ടിച്ച ഒരുവൻ തീർച്ചയായും പരമമായും പൂർണ്ണ സ്വതന്ത്രനായിരിക്കണം. വിമത് ഭാഗത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന പോലെ എല്ലാ പരസ്പര ആശ്രയ ഉദ്ദേശങ്ങളുടെയും പരമ ഉറവിടം പരിപൂർണ സ്വതന്ത്ര വിഷയം. എല്ലാ പരസ്പര ആശ്രയങ്ങളുടെയും ഈ പരമ ഉറവിടം മറ്റു പ്രകാരത്തിൽ ഒന്നിനെയും ആശ്രയിക്കാത്ത പരമസത്യം അഥവാ പരമാത്മാവ് അദ്ദേഹം ആശ്രയ ആത്മാവിനെ മാത്രം ആശ്രയിക്കുന്നവനാണ്. അപ്രകാരമാകിയാൽ സകലത്തിന്റെയും പരമ അഭയസ്ഥാനം അദ്ദേഹമാവും. എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. ഭഗവാനായിട്ട് പിന്നെ ഭഗവാൻ വേറെ ആരെയും ആശ്രയിച്ചിട്ടല്ല കഴിയുന്നത് അല്ലെ. ഇവിടെ പറയുന്നത് സൂര്യൻ അല്ലെ. സൂര്യനെ നമുക്ക് കണ്ണുണ്ട്, എന്നാല് രാത്രിയിൽ നമുക്ക് പുറത്തൊക്കെ പോയാല് ഇപ്പൊ എന്താ പറയാ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ലൈറ്റും ഇല്ല, ഇരുടാണെങ്കിൽ ഫുൾ ഇരുടാണെങ്കിൽ നമുക്ക് കണ്ണുണ്ടായിട്ടും കാര്യമില്ല അല്ലെ. ലൈറ്റൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ടും സാധിക്കും. ഇതിന്റെ ഒക്കെ നിയന്ത്രകൻ എന്ന് പറയുന്നത് ഭഗവാനാണെന്നുള്ള കാര്യം പറയും. പിന്നീട് ഇവിടെ ഭഗവത്ഗീതയില് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ, പുരുഷോത്തമനാണെന്നുള്ള കാര്യം. അതിനെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നു 15-18 അതിനെ കുറിച്ച് പറയുന്നതിനെ കുറിച്ചിട്ട്. അക്ഷരമതീതോതോമ അതോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ക്ഷരത്തിന് അതീതനും അക്ഷരത്തിനേക്കാൾ ഉന്നതനുമായ ഞാൻ ഈ ലോകത്തിലും വേദത്തിലും പുരുഷോത്തമൻ എന്ന് അറിയപ്പെടുന്നു. പുരുഷോത്തമൻ ഒന്നേ ഉള്ളൂ അല്ലെ. ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. ആ പുരുഷോത്തമൻ എന്ന നാമം ഈ മാസത്തിനും കൊടുത്തു. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ആ മാസത്തിന് എല്ലാ ശക്തിയും കൊടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നു, എല്ലാറ്റിന്റെയും നിയന്താവ് എന്നുള്ളത്. പ്രഥമ പുരുഷാവതാരം ആവിർഭവിച്ച സ്ഥലമായ കാരണസാഗരത്തിൽ നിന്ന് നിർഗമിച്ചു വന്ന ഭഗവാന്റെ അതിബൃഹത്തായ വിരാട് രൂപം സൃഷ്ടിക്കപ്പെട്ട അതീന്ദ്രിയ ജലത്തിൽ ശയിക്കുവാൻ ഇച്ഛിക്കാൽ അദ്ദേഹം പ്രത്യേകമാകപ്പെട്ട പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും പ്രവേശിച്ചു. നമ്മൾ അതിനെക്കുറിച്ച് ഗോലോക ചാട്ടിലൊക്കെ കാണുകയുണ്ടായി അല്ലെ. ഭഗവാനിൽ നിന്നും അനേകം വിസ്തരണങ്ങൾ ഉണ്ടായി. പിന്നീട് മഹാവിഷ്ണുവിൽ നിന്നും പുരുഷാവതാരങ്ങളായിട്ടുണ്ടായി. അതിൽ കാരണോദകശായി വിഷ്ണുവായിട്ട് കാരണസമുദ്രത്തിൽ ഭഗവാൻ ശയിക്കുന്നു അല്ലെ. ആ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങൾ, ഓരോ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും അല്ലെ. വീണ്ടും ഭഗവാൻ വിസ്തരിക്കുകയും അങ്ങനെ ഓരോരോ പ്രപഞ്ചത്തിലും നിലകൊള്ളുകയും ചെയ്യുന്നു അല്ലെ. ഗർഭോദകശായിയായി വിഷ്ണുവായിട്ട് ഓരോ പ്രപഞ്ചത്തിനെയും നിലനിർത്തിപ്പോരും അല്ലെ. ആ ഓരോ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവാത്മാക്കൾക്കും എല്ലാറ്റിനും സകലത്തിനും പരമാത്മാവായിട്ട് വീണ്ടും ഭഗവാൻ വിസ്തരിക്കുന്നു. ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് വിസ്തരിക്കുന്നു. പിന്നെ ഭഗവാന്റെ അനേകം വിസ്തരണങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഇതിന്റെ ഒക്കെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഈ അധ്യായത്തില് ഇനി ഓരോരോ ഭഗവാന്റെ ഓരോരോ ഭാഗങ്ങളെ കുറിച്ചിട്ടും അതിൽ നിന്നും ഉണ്ടായിട്ടുള്ളതിനെ കുറിച്ചിട്ടും ഒക്കെ ഓരോ സൃഷ്ടിയെ കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ബാക്കി വരുന്ന ഭാഗങ്ങൾ നോക്കാം. പിന്നീട് മൂന്നാമത്തെ സ്കന്ധയിൽ നമ്മൾ എടുക്കേണ്ടത് മൂന്നാമത്തെ സ്കന്ധം 2 ഭാഗങ്ങളായിട്ടുണ്ട്. 1-ാം ഭാഗം 2-ാം ഭാഗം. അതിലും കുറെ ഭാഗങ്ങൾ സൃഷ്ടിയെ കുറിച്ചൊക്കെ പറയുന്നത് കപിലദേവന്റെ ഉപദേശങ്ങളായിട്ട് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുന്നത് നേരിട്ട് വിവരിക്കുന്നതായിട്ടും പിന്നീട് മറ്റുള്ള മഹർഷിമാരിലൂടെയും ദേവന്മാരിലൂടെയൊക്കെ പറയപ്പെടുന്നതായിട്ടുമാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതാണ്.
നമുക്ക് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद जी के महाराज की जय, निताय गौर प्रेमानंद। हरे कृष्ण। ഹരേ കൃഷ്ണ. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ എനിക്ക് അറിയുന്നതാണ് പറഞ്ഞുതരാം. ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് എന്താ പറയാ, മറ്റുള്ള ലീലകൾ പോലെയല്ല, കുറച്ച് എന്താ പറയാ, കുറച്ച് ശ്രദ്ധിച്ച് ഇതാവേണ്ട വിഷയങ്ങളാണ്. അപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ചോദിക്കാൻ വരുന്ന വൈഷ്ണവരോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചോദിക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപ്പത രൂപശ കൃപാ സിന്ധുഭ്യവശ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവന്ദിക്ക് ജയ. ശ്രീ പ്രഭുപാദ് രാജ് നിതായ ഗൗര പ്രേമാനന്ദ. ഹരേ കൃഷ്ണ. പിന്നീട് 29-നാണ് ശനിയാഴ്ചയാണ് ഏകാദശി വരുന്നത്. പുരുഷോത്തമ മാസത്തിലെ ആദ്യത്തെ ഏകാദശി. 2 ഏകാദശികൾ വരുന്നുണ്ട്. ഒന്ന് ആഗസ്റ്റ് 12-നും ഏകാദശി വരുന്നുണ്ട്. അപ്പൊ 2 ഏകാദശിയും എല്ലാവരും പറ്റുന്ന രീതിയിലൊക്കെ എടുക്കുക. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ് 2 ഏകാദശി പുരുഷോത്തമ മാസത്തിലെ. എല്ലാ ഏകാദശിയും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ കാർത്തിക മാസവും പുരുഷോത്തമ മാസവും ഒക്കെ വരുന്ന ഏകാദശി അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ.